ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് ഫ്രിഡ്ജിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു. ഫ്രിഡ്ജ് ഭയങ്കര എരപ്പായി കിടക്കണം. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യാം എന്ന് വിചാരിച്ചൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. കണ്ടിട്ട് ഇതൊക്കെ എരപ്പായി കിടക്കണം, വൃത്തികേടായി കിടക്കണം. ഇതിൻ്റെ മുകളിൽ കാണിച്ചു തരാം. മുകളിലും ഇതേപോലെ തന്നെ വൃത്തികേടായി കിടക്കുകയാണ്. വൃത്തികേടായി കിടക്കണം. നന്നാക്കി ക്ലീൻ ആക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ മുകളിലൊന്ന് ക്ലീൻ ചെയ്യാം, ഇവിടെ ക്ലീൻ ചെയ്യാം, എന്നാൽ പിന്നെ താഴത്തേക്ക് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഫസ്റ്റ് മുകളിൽ ക്ലീൻ ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പം നമുക്കത് കഴുകിയെടുക്കാം. ഇതൊക്കെ ഐസും കട്ട ഇതിമേൽ പൊടിച്ച് നിൽക്കുകയാണ്. അതിലെ ഇതൊക്കെ ഐസും കട്ട പൊടിച്ച് ആദ്യം ഇതൊക്കെ ഒന്ന് നീക്കിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്യാം. ഇവിടെ കുറച്ചൊക്കെ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, കുറച്ചൊക്കെ ക്ലീൻ ആയി. ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി കുറച്ച് ഫയർ ഇട്ടെടുക്കാം. ഫയർ വെച്ച് കൊടുത്താണ് നനച്ച് കൊടുക്കാം. നനച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലോണം നനച്ചാണ്. ആ ഫയറും കൂട്ടി ഒന്നുകൂടെ ക്ലീൻ ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് കഴിഞ്ഞ് തുടച്ച് നന്നാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇവിടെ വൃത്തി നന്നാക്കിയാണ്. ഇവിടെ ഫുള്ളായിട്ട് വൃത്തി നന്നാക്കി. ഇവിടെ ഒന്ന് നന്നാക്കാനുണ്ട്. ഈ സൈഡിൽ വേണ്ടില്ലേ, ഇവിടെ കണ്ട് കെട്ടിച്ച് നിൽക്കണേ. ഇവിടെ നന്നാക്കണം. ഇവിടെ കഴുകിയിട്ടൊന്ന് കാണിച്ചു തരാം. കഴുകണ കാണിച്ചു തരണ്ടല്ലോ, കഴുകിയിട്ടൊന്ന് കാണിച്ചു തരാം. അതാ ഫ്രിഡ്ജിൻ്റെ ഈട്ടൊക്കെ ക്ലീൻ ചെയ്ത്. ഇവിടെ കല്ല് എച്ചിലില്ലേ, ഇവിടെയൊക്കെ പോയി. ഇവിടെയൊക്കെ ഇതാണ്ടില്ലേ, ഇവിടെ കല്ല് എച്ചിലുണ്ടായിന്. അതൊക്കെ പോയി ക്ലീനായി. അതൊക്കെ ക്ലീനായി വൃത്തിയായി വന്നിട്ടുണ്ട്. ഇവിടെ ഈ സെക്ഷന് വൃത്തിയായി. ഇനി ഇവിടെ താഴത്താണ് വൃത്തിയാക്കാൻ. ഈ താഴത്താണ് വൃത്തിയാക്കാനുള്ളത്. ഇവിടെ ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. ഞാൻ കാണിച്ചത്. അപ്പം ഇനി ഇവിടെ ഒന്ന് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഇനി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്തെടുക്കാം. ഇവിടെയൊക്കെ നല്ല എച്ചിലുണ്ട്. ഇവിടെയൊക്കെ കണ്ടേ, നല്ല എച്ചിലാണ്.
അതൊക്കെ ഇത് പിടിച്ച് കേട് വന്നാണ് ഇത് ഉപയോഗിക്കുക. അപ്പോൾ പറ്റണ എരുപ്പായി കേട് വന്ന് പിടിച്ച് ഇത് നന്നാക്കാനും വേണ്ടി ഇത് ക്ലീൻ ചെയ്യാണ്. താഴത്തേക്ക് വെള്ളം നിൽക്കണേ എരുപ്പായിക്കാണ്ട് വെള്ളം നിൽക്കണത് ഇത് കേടെന്നാണ്ട് വെള്ളം നിൽക്കുക. ഇത് ക്ലീൻ ചെയ്തിട്ട് കാണിച്ചിരുന്നു. ഈ ശീലേക്ക് കുറച്ച് ഇത് ഫയർ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നനച്ചെടുക്കാം. നോക്കിയിട്ട് ഈ ഫയർ കൊണ്ട് ഉണക്കൊന്ന് ക്ലീൻ ആക്കിയെടുക്കാം. ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ഫുള്ള് നന്നാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക്സ് വാച്ചിങ് ദ വീഡിയോ.